അസ്സലാമലൈക്കും. മോലിയന്മാരെ ഗ്രൂപ്പ് ഞാനൊന്ന് പറഞ്ഞുതരാം. മുസ്ലിംമാരെ ഗ്രൂപ്പ് അല്ലേ, പട്ടിക്കാട് കോളേജിൽക്കാട് കയറി ചെല്ലുമ്പോ അതിന്റെ ബോർഡുമ്പോ നോക്കിക്കൊണ്ടു ജാമിയ നൂരിയ. എവിടുന്നേടാ നൂരിയ വന്നത് അല്ലേ? നൂരിഷാ ത്വരീഖത്തിന്റെ അക്കീദ പഴച്ചതുകൊണ്ടല്ലേ നിങ്ങൾ അവരെ പുറത്താക്കിയത്. ആ കോളേജിന്റെ ബോർഡുമ്പോ നൂരിയാന്ന് ഒഴിവാക്കാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഇ.കെ. എന്താ പറഞ്ഞത്? ഈ AP വിഭാഗത്തിന്റെ പ്രസിഡന്റ് ഉള്ളാളം തങ്ങൾ പറഞ്ഞത് കാഫിറാണ്, പഴച്ചു പോയി വക്കത് കഫറാന്ന്. കെ അബൂബക്കർ മുസ്ലിയാർ തിരിച്ച് നിങ്ങളെ പറ്റി പറഞ്ഞ എന്താണ്? നിങ്ങളുടെ AP-ക്കാരുടെ തുണി പൊക്കി വെക്കിയ ഒറ്റ ഒന്നും സുന്നത്തല്ലാണ് കഴിച്ചിട്ടുണ്ടാവില്ല എന്ന്. ഒക്കെ നാരായണക്കുട്ടിന്റെ മോഡലായിരിക്കുന്നു അല്ലേ? മാത്രല്ല നിങ്ങളിൽ നിന്ന് പൊട്ടി പിരിഞ്ഞു പോയതല്ലേ കൊണ്ടോട്ടി ത്വരീഖത്ത്, കോരൂര് ത്വരീഖത്ത്, ചോറ്റൂര് ത്വരീഖത്ത്, നൂർഷാ ത്വരീഖത്ത്, ശംഷിയ ത്വരീഖത്ത്, തീജാനി ത്വരീഖത്ത്, വടകര ത്വരീഖത്ത്, പട്ടിക്കാട് ത്വരീഖത്ത്, ബഗ്ദാദി ത്വരീഖത്ത്, ഹമദാനി ത്വരീഖത്ത്, മുതുമ്മൽ ത്വരീഖത്ത്, അകലാട് ത്വരീഖത്ത്, പുലാമന്തോൾ ത്വരീഖത്ത്, ആലുവ ത്വരീഖത്ത്, വേങ്ങാട് ത്വരീഖത്ത്, കക്കാട് ത്വരീഖത്ത്, ആലിന്തറ ത്വരീഖത്ത്, കാളന്തോട് ത്വരീഖത്ത്, പൂക്കടശ്ശേരി ത്വരീഖത്ത്, പടപ്പറമ്പ് ത്വരീഖത്ത്, തുളിക്കോട് ത്വരീഖത്ത്. എത്രണ്ണായി? 21 പിന്നെ അതിൽ AP 22, EK 23, ദക്ഷിണ 24, സമസ്ഥാന 25. എത്ര എണ്ണായി മക്കളെ? നിങ്ങൾ 25 ഞങ്ങൾ ഒരു 10 ഞങ്ങൾ തന്നെ കൂട്ടിക്കോ, ബാക്കി 15 നിങ്ങൾ തന്നെയല്ലേ അല്ലേ? എന്നിട്ട് നിങ്ങൾ ഗ്രൂപ്പ് 2 എന്താ നിങ്ങൾ കാട്ടിയത്? മുസ്താഫൈസി അൽ മുബാറക്കിൽ നിങ്ങളെ സമസ്തനെ പറ്റി എഴുതിയത് എന്താ അറിയോ? ആലി ബാപ്പി 41 കള്ളന്മാരും. മനസ്സിലായല്ലേ? ആലി ബാപ്പി 41 കള്ളന്മാരും. സമസ്ത മുഷാവറ ഉസ്താദുമാര് 40 മെമ്പർമാരാണുള്ള മുഷാവറയിൽ. ഓരെ പറ്റിയാണ് എഴുതിയത് 41 കള്ളന്മാര് അല്ലേ? മലപ്പുറം ജില്ലാ ജമിയത്തുൽ ഉലമാനെ പറ്റി മുസ്താഫൈസി എന്താണ്? മലപ്പുറം ജില്ലാ ജമിയത്തുൽ ഉലമയിൽ ആരൊക്കെയുള്ള? കോട്ടുമല ബോക്കർ മുസ്ലിയാർ, KK അബൂബക്കർ ഹസരത്ത് മുസ്ലിയാർ, അതുപോലെ തന്നെ കാളമ്പാടി ഉസ്താദ്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അല്ലേ ഇല്ലേ? ആ ജമിയത്തുൽ ഉലമാനെ പറ്റി മുസ്താഫൈസി എഴുതിയത് എന്താണ്? ജാമൂസുകളുടെ ജില്ല, പോത്തുകാള ജില്ല. മനസ്സിലായില്ലേ? ആ കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരെ മോനെ നടു റോട്ടിലിട്ട് പേപ്പട്ടിനെ തച്ചൊല്ലും പോലെ തച്ചൊന്നിലിട നിങ്ങള് ഗ്രൂപ്പിസം കളിച്ചുകൊണ്ട്. അതുപോലെ തന്നെ വയനാട്ടിൽ വരാൻ പറ്റിയ ഒളിയത്തറക്കാൻ വേണ്ടി കൊണ്ടുവന്ന മൃഗത്തെ അറുത്തോനെ പിടിച്ച് അപ്പത്തന്നെ അറുത്ത്. ഒളിയത്തിന്റെ മൃഗത്തെ അറുത്തതിന് എന്ത് ചെയ്തു? കുഴിച്ചിട്ടു അല്ലെ? ആകാശത്തിന്റെ ചോട്ടില് ഭൂമിന്റെ മുകളില് ആദം അലൈഹിസ്സലാമിന്റെ മക്കൾക്ക് ആർക്കെങ്കിലും ഇവിടെ ഒരു ബലി കർമ്മം നടത്തിയിട്ട് അതിനെ മണ്ണ് കുഴിച്ചിടേണ്ട ഒരു ഗതികേട് അള്ളാന്റെ ഭൂമിയിൽ ഇങ്ങക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മക്കളെ? നിങ്ങളാണോ എന്നിട്ട് ഞങ്ങളോട് ഗ്രൂപ്പിസം പറഞ്ഞ്? അയ്യയ്യേ, നാണക്കേട്. അസ്സലാമു